റഫീഖ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹോഗിൻ്റെ ഒരു റൈഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഹാർലി ഡേവിഡ്സൻ്റെ ഗ്രൂപ്പാണുള്ളത്. ഇന്നത്തെ സൺഡേ റൈഡ് നടക്കുന്നത് ഹാർലി ഡേവിഡ്സൻ്റെ. ഇതേ വണ്ടികളൊക്കെ വന്ന് നോക്കിയിട്ട് ഇന്നത്തെ വണ്ടി കംപ്ലീറ്റ് വന്നിരിക്കുന്നത് ഹാർലി ഡേവിഡ്സൻ്റെ. സൗണ്ട് കൊണ്ട് കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടായിരിക്കും. നമ്മുടെ ഇന്ന് ഫാറ്റ് ബോയ് ഉണ്ട്. ഇന്ന് ഞാൻ ബൈക്കിന് തന്നെയാണ് റൈഡ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ സൺഡേയിൽ വന്നപ്പോൾ ഞാൻ കാറായിരുന്നു എടുത്തത്. അന്ന് മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഹാർലി, അതായത് ഹോഗ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഹാർലിയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ റൈഡിൽ പോയപ്പോൾ ഫ്രീഡം റൈഡേഴ്സ് ആയിരുന്നു. അതിൽ ഏത് ബൈക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ ഗ്രൂപ്പിലെന്ന് പറഞ്ഞിട്ടുണ്ട് ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടിട്ട് ഇന്നെല്ലാം വന്നിരിക്കുന്ന ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്കാണ്. 50 ബൈക്കോളം ഇന്ന് റൈഡിന് വന്നിട്ടുണ്ട്. 50 ബൈക്കുമായിട്ടുള്ള ഒരു ഷോർട്ട് റൈഡാണ് വന്നിരിക്കുന്നത്. കടവന്ത്രയിലേക്കാണ് ഇന്ന് റൈഡ് വന്നിരിക്കുന്നത്. കടവന്ത്രയിൽ ഒരു റെസ്റ്റോറൻറ്റ് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടൊന്ന് ക്ഷണിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ പ്രോഗ്രാം. ഞാൻ വന്നിരിക്കുന്നത് എന്തായാലും കുറച്ച് 1 മണിക്കൂർ ഒരു എൻജോയ് ചെയ്യാം. ബൈക്കിൻ്റെ കുറേ നാളായി ഇതൊക്കെ പരിപാടിയൊക്കെ നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഈ ബൈക്ക് എടുത്തിട്ട് തന്നെ കഴിഞ്ഞ ലോക്ക്ഡൗണിന് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റൈഡിൻ്റെ കുറേ വിശേഷങ്ങളുണ്ട്. ഇത്തവണ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വണ്ടി ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഷോറൂമാണ് ഇവിടെ ഉള്ളത്, ഹാർലിയുടെ. അപ്പോൾ ആ ഷോറൂമിൽ നിന്ന് കടവന്ത്രയ്ക്ക് ഒരു ഷോർട്ട് റൈഡാണ്. ഏകദേശം ഒരു 10 കിലോമീറ്ററുകൾ ഇതിൻ്റെ ലെങ്ത് ഉള്ളൂ. റൈഡെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു ഷോർട്ട് റൈഡ് മാത്രം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷത്തിൽ പോവാം. ഓക്കെ, ഇതാണ് ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമാണ് ഈ കാണുന്നത്. അതിൽ ഒരുപാട് ബൈക്ക് ഇരിപ്പുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് വണ്ടി എടുത്തത്. ഇവിടെ നിന്നായിരിക്കും എല്ലാ റൈഡും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് പേരുടെ സർവീസിന് കൊണ്ടുവന്നിരിക്കുന്ന വണ്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഫാറ്റ് ബോയ് തന്നെയാണ് കേട്ടോ. ഇത് ഫാറ്റ് ബോയ് ആണ്. ഫാറ്റ് ബോയ്ഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർലി ഡേവിഡ്സൻ്റെ ഒരു എന്താ പറയുക, ഹാർലി ഡേവിഡ്സൺ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഫാറ്റ് ബോയ് ആണ്. ആ ടെർമിനേറ്ററിലൊക്കെ ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ. ഇതേ ഇരിക്കുകയാണ് സി വി യു ആണോ നോക്കട്ടെ കേട്ടോ. ഇത് ഏതാണ്? ഇത് റോഡ് കിങ് ആണ്. റോഡ് കിങ് വണ്ടിയാണ്. റോഡ് കിങ് ഉണ്ട്. ഏറ്റവും ഇതിൻ്റെ ഉയർന്ന വണ്ടി എന്ന് പറഞ്ഞാൽ സി വി യു എന്നും പറഞ്ഞൊരു വണ്ടിയാണ്. സ്ട്രീറ്റ് ഗ്ലൈഡർ ഉണ്ട്, റോഡ് ഗ്ലൈഡർ ഉണ്ട്. ഇതിപ്പോൾ ഇതൊക്കെ എല്ലാം എക്സ്ട്രാ ആണ്. റോഡ് കിങ്ങിന് വരുന്നതാണ് ഈ പെട്ടി. ഇത് കണ്ടില്ലേ, ഈ പെട്ടിയൊക്കെ എക്സ്ട്രാ ആണ്. ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് റേറ്റ് ഇതായിരിക്കും, കുറവായിരിക്കും. ഇതിൻ്റെ ആക്സസറീസിന് റേറ്റ് കൂടുതലായിരിക്കും. ഇതൊക്കെ സർവീസിന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ വണ്ടി വരാനായിട്ട് ഹാർലി ഡേവിഡ്സൺ ഇവിടുന്ന് വൈൻഡ് അപ്പ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹീറോസ് എടുത്തെന്ന് പറഞ്ഞ് ഇത് സ്ട്രൈക്ക് ഗ്ലൈഡാണ്. ആ സ്ട്രൈക്ക് ഗ്ലൈഡ് അല്ല, അയന 83 ആണ്. എനിക്ക് ഫസ്റ്റ് അതുണ്ടായിരുന്നു. സ്ട്രൈക്ക് ഗ്ലൈഡും ഉണ്ട് ഇവിടെ ഒരു സ്ട്രൈക്ക് ഗ്ലൈഡ് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ ആക്സസറീസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. മുടിഞ്ഞ റൈറ്റാണ് കേട്ടോ. ഇത് ഉള്ള കാര്യം പറയാം. ഒന്ന് വെച്ചാൽ ഭയങ്കര റേറ്റാണ് ഇതിൻ്റെ അകത്ത്. ഈ ഡ്രസ്സുകളൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ഓഫർ ഉണ്ടാവും, 50-70 ഓഫറൊക്കെ ഉണ്ടാവും. പാൻ അമേരിക്ക അല്ലേ, പാൻ അമേരിക്കയുടെ പുതിയ ഒരു ലോഞ്ച് ചെയ്തിരിക്കുന്ന ഹാർലിയുടെ പുതിയ ബൈക്കാണ് ഈ വെച്ചിരിക്കുന്നത്. ഒരെണ്ണം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചെക്കൻ ചുള്ളം കഴിഞ്ഞ ഞായറാഴ്ച എൻഗേജ്മെന്റ് ആയിരുന്നു, അവനാണ് കയറിയിരിക്കുന്നത്. നമ്മുടെ നാസറിക്കയുടെ മോളും കൂടി കയറി ഇരിപ്പുണ്ട്. രണ്ടുപേരും കൂടി ഇതിന്റെ പുറത്തിരിക്കുകയാണ്. വണ്ടി നല്ല കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഡാമ്പേഴ്സ് വന്നിട്ടുണ്ട്. ഹാർലിയിൽ ആദ്യമായിട്ടാണ് ഡാമ്പേഴ്സ് ഒക്കെ വരുന്ന മോഡൽ വരുന്നത്. വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഇത് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഒക്കെ ഡീറ്റെയിൽ പറയാനായിട്ട് ഇച്ചിരി ടൈം എടുക്കും. ഇതൊക്കെ നമ്മളെ കൊണ്ട് 25 lakhs ആണ് പ്രൈസ് വരുന്നത്. 25 അല്ല, 25 ലക്ഷമാണല്ലേ. ഇതേ ഇരിക്കണം വണ്ടി. വണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വണ്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ വണ്ടിയുടെ ഓയിൽ പോകുന്നുണ്ടല്ലോ, ആ ക്ലച്ച് ഓയിൽ പോകുന്നുണ്ട്. അത് കുറേ നാളായി എടുത്തിട്ട്. ഇതിൻ്റെ വണ്ടി ഓടിക്കണമെന്നുള്ള നിർബന്ധമുണ്ട് എപ്പോഴും. കുറേ നാളായി വണ്ടി എടുത്തിട്ട്. ഇത് വണ്ടി ഫാറ്റ് ബോയ് ആണ് കേട്ടോ. എൻ്റെ വണ്ടി ഫാറ്റ് ബോയ് ആണ്. അതിൽ ഈ സ്റ്റീലിലൊക്കെ പുതിയത് വെച്ചിരിക്കുന്നതാണ്. ഒരു സ്ട്രീറ്റ് ഗ്ലൈഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട്. ഇതെല്ലാം ഹാർലിയുടെ വണ്ടി തന്നെയാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഹാർലിയുടെ വണ്ടി തന്നെയാണ്.
ഇപ്പോൾ ഇന്നൊരു 50 വണ്ടിയുണ്ട് ഇന്ന് റൈഡ് ചെയ്യാൻ. ഇന്ന് 50 വണ്ടി ഈ എല്ലാം ഹാർലിയുടെയാണ്. എല്ലാവരും റൈഡ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ് വണ്ടി. നമ്മുടെ ചെക്കനും പുതിയാപ്പിളൊക്കെ തൃശ്ശൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. നമ്മുടെ ചെക്കനൊക്കെ തൃശ്ശൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് വന്നേക്കണ വണ്ടിക്കല്ലേ? തൃശ്ശൂരുകാരാണ് വന്നിരിക്കുന്നത്. എല്ലാവരും തൃശ്ശൂരല്ലേ? തൃശ്ശൂരിൽ നിന്ന് ഇന്നൊരു 16 വണ്ടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അല്ല, ഓൺ ദ വേ ആണ്. അപ്പോൾ ഇവർ തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ഇതെല്ലാം ഹോഗിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കേരളം മൊത്തം ഉണ്ടാവും. ഹോഗിൻ്റെ മെമ്പർമാരെല്ലാവരും കേരളം മൊത്തം ഉണ്ടാവും. അപ്പോൾ അവർ മഴ നനഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് നല്ലൊരു മഴക്കാറുണ്ട്. അപ്പോൾ റൈഡ് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഹെൽമെറ്റിൽ ക്യാമറ വെക്കുന്നുണ്ട്. നോക്കട്ടെ, ഞാനിന്ന് റൈഡിൻ്റെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വിശേഷമൊക്കെ പുതുക്കുകയാണ്. കുറേ നാളായി കണ്ടിട്ട് ഇവരെല്ലാം. ഞങ്ങളുടെ രാജേഷ് ഭായി ഉണ്ട്, പേര് വിട്ടുപോയി ഞാൻ. വിജേഷ് ഉണ്ട്. കഴിഞ്ഞ റൈഡിലുള്ള ആ ലേഡി റൈഡർ ഉണ്ട്, സോണി ഉണ്ട്. ഇവനും കഴിഞ്ഞ സൺഡേ റൈഡിലുണ്ടായിരുന്നു. നമ്മുടെ ബോംബെ പെരുമ്പാവൂരുണ്ട്. അങ്ങനെ ഒരുപാട് റൈഡർമാരാണ് ഇരിക്കുന്നത്. ഹോഗിലുള്ള എന്താ പേരുന്ന സ്റ്റേജ് എവിടെ വീടോടെ ചെറായി എന്നാണ് വന്നത്. നമ്മുടെ TVM റൈഡറാണ് കൂടെ ഉള്ളത്. അപ്പം ഞങ്ങളുടെ എന്താ പറയണ ഈ ഹോഗിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് രജിതയാണ്. ലേഡി റൈഡ് സോണി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം റഫീഖ് ഭായിയുടെ വീലോഗ് അത്രയും ഫേമസ് ആണെന്ന് അറിഞ്ഞില്ലായിരുന്നു. നല്ലപോലെ പോസ് ചെയ്യട്ടെ. രഞ്ജു വന്നിട്ടുണ്ട്. ഇതെല്ലാം എന്താ ഹോഗിന്റെ മെമ്പർമാരാണ്. നമ്മൾ രജിതയാണ് ഇതിന്റെ ഈ ഗ്രൂപ്പിന്റെ കൺട്രോൾ ചെയ്യുന്നതും ഈ കൈകളിലാണ് ഇവരെല്ലാവരും ഭദ്രമായി സൂക്ഷിക്കുന്നത്. ഞാൻ എൻ്റെ ഈ 2 കൈകളിലൂടെയാണ്. രജിതയാണ് ഈ ഇതൊന്ന് കണ്ടക്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്. എനിക്ക് പറ്റില്ല കേട്ടോ, ആ വാക്കൊന്നും വലിയല്ല. ഓക്കെ, അപ്പോൾ റൈഡിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഏറ്റവും ഇതാണ് സ്ട്രീറ്റ് ഗ്ലൈഡാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ റൈഡിനുണ്ടായിരുന്നു, ആ വണ്ടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ സൺഡേയിലുണ്ടായിരുന്നു. ഞങ്ങളുടെ രോഹിത് വന്നിട്ടുണ്ട്, പരിചയപ്പെടുത്താൻ മറന്നുപോയി. തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് മെമ്പർമാരുണ്ട് കേട്ടോ. തൃശ്ശൂരാണ് ഇതിൻ്റെ ഈ ഹാർലിയുടെയും ബൈക്കിൻ്റെ ഇതിൻ്റെയൊക്കെ സ്ഥലം തൃശ്ശൂരാണ്. ഒരുപാട് മെമ്പർമാർ ഇന്ന് വരുന്നുണ്ട്. ഓക്കെ, ബൈക്കുകളെല്ലാം വന്നിട്ടുണ്ട്. ബൈക്കുകൾ ചുള്ളന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ അനുവിനെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ല. അനു വന്നിട്ടുണ്ട്. നമ്മുടെ ആൻ്റപ്പം വന്നിട്ടുണ്ട്. കഴിഞ്ഞ അശ്വം വന്നിട്ടുണ്ട്. തൃശ്ശൂരത്തെ ചുള്ളന്മാരിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തൃശ്ശൂർ എവിടെ നമ്മൾ പരിചയപ്പെട്ടെന്ന് തോന്നണല്ലേ നേരത്തെ. അപ്പോൾ ഇതിന്ന് എല്ലാവരും കുട്ടികളൊക്കെ ആയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്ന. കാര്യം സൺഡേ ഉള്ള ദിവസം എല്ലാവർക്കും ഒന്ന് പുറത്ത് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് പോകണം, അതിന് വേണ്ടി വന്നതാണ്. അല്ലാതെ ഇതൊന്ന് പിന്നെ കുറേ നാളായി വണ്ടികളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് അതുകൂടി കൂട്ടിയാണ് ഈ വന്നിരിക്കുന്നത് എല്ലാവരും. നമ്മൾ നാസറിക്കാണ് എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള നാസറിക്കായും ബൈക്കും ഉണ്ട്. പിള്ളേരുണ്ട് കേട്ടോ. നാസറിക്കയുടെ മോളെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. നാസറിക്കയുടെ മോളായിരുന്നു. ഇപ്പോൾ ഇത്തവണ ഈ സൺഡേയിൽ എല്ലാ ലേഡീസും കൂടി എത്തിയിട്ടുണ്ട്. ഫാമിലി ആയിട്ട് നിങ്ങളൊക്കെ അകത്തിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ വേണ്ടി ഇന്ന് കാത്തിരുന്ന് വെച്ചാണ്. അപ്പോൾ ഇന്ന് അതിനുവേണ്ടി ഇന്ന് ഫാമിലി ആയിട്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഹോഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസും ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. ഫാമിലി ആയിട്ടായിരിക്കും റൈഡ് ചെയ്യുന്നത്. ഇതെല്ലാവരും എത്തിയിട്ടുണ്ട്. നാസറിക്കയുടെ മോളെ നേരത്തെ പരിചയപ്പെട്ടതാണ്. ഓക്കെ, ജെബിൻ ബ്രോ വന്നിട്ടുണ്ട്. ഇന്ന് വൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എപ്പോൾ വന്നാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക? തൃശ്ശൂരാണ് കേട്ടോ. 5:30 സ്റ്റാർട്ട് ചെയ്തതാ. ആണല്ലേ? ആളും ഗോൾഡിൻ്റെ ബിസിനസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഗോൾഡിൻ്റെ ബിസിനസ് തന്നെ ഒരുപാട് പേരുണ്ട്. ആള് വൈഫായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ഇന്ന് കൂടെ അട്ട പിടിക്കും പോലെ പിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പണി കിട്ടുമെന്നറിയാം. അതാണ് ഇന്ന് എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഹാർലിയുടെ റൈഡിൻ്റെ റോഡ് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാവർക്കും. വണ്ടി ലൈനപ്പ് ചെയ്യാണ്. വണ്ടി ഇപ്പോൾ ഇത് കണ്ടോ, ആ അറ്റം വരെ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. കേട്ടാ, ഇതിപ്പോൾ വണ്ടി ലൈനപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരാളുണ്ടാവും, ക്യാപ്റ്റൻ ഉണ്ടാവും. അയാളുടെ നിർദ്ദേശമായിരിക്കും എല്ലാവരും പാലിക്കുന്നത്.
വണ്ടി, ഹാർലിയുടെ തന്നെ ഒരുപാട് വണ്ടിയാണുള്ളത്. ഇപ്പോൾ വണ്ടി ലൈനപ്പ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ സ്പീഡിൽ നടക്കുക, ഞാൻ ബാക്കിൽ കയറാമെന്നും പറഞ്ഞാണ് വരുന്നത്. വണ്ടി എല്ലാവരും ലൈനപ്പ് ചെയ്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ കയറും, ഇതിലേക്ക് കയറുന്നതാണ്. തൃശ്ശൂരുകാരെല്ലാവരും എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ചേപ്പിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഞാനിപ്പോൾ എടുത്ത് കയറാനായിട്ടാണ്. ഓരോരുത്തരൊക്കെ വന്നിട്ടിരിക്കുകയാണ്. ഇന്ന് വണ്ടി എടുത്തില്ല. ഓക്കെ, കഫേയിലേക്കാണ് ഇന്ന് റൈഡ് വെച്ചിരിക്കുന്നത്. ഈ കഫേയിലേക്ക് FCB ഇതെല്ലാവരും ബൈക്കൊന്ന് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബൈക്ക് ഇതൊന്ന് വെയിറ്റ് കൂടുതലായതുകൊണ്ടിട്ട് വലിച്ചു കൊടുക്കേണ്ടി വരും, വണ്ടി ഒന്ന് വലിച്ചു കൊടുക്കേണ്ടി വരും. അതാണ് ഇത്തിരി ഹെവി വെയിറ്റാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരുപാട് പേര് കാഴ്ചക്കാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കാഴ്ചക്കാരൊക്കെ ആയിട്ട് വന്ന് നോക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. ഈ ബൈക്കേഴ്സ് എല്ലാം വരുമ്പോൾ ഒരുപാട് പേര് വരാറുണ്ട്. എല്ലാവരും ലൈനപ്പായിട്ട് നിൽക്കുകയാണ്. അവർ വേറെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുന്നതാണ്, പക്ഷേ ഞാനിത് ഓണാക്കി വെക്കുന്നതാണ്. ആ സ്റ്റിൽ ഫോട്ടോക്ക് വേണ്ടി നിൽക്കുകയായിരുന്നു. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കയറി വാ മക്കളെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. മഴ കൊണ്ട് നിൽക്കണ്ട, കയറി വാ മക്കളെ. ക്യാമറ അവിടാണ്, ഇവിടെ അല്ല, ക്യാമറ അവിടാണ്.
അങ്ങോട്ട് എല്ലാവരും ഈ ക്യാമറയിലേക്കാണ് ഇത് ചെയ്തത്. ഇപ്പോൾ എല്ലാവർക്കും വെൽക്കം ഡ്രിങ്ക്സ് എടുത്തിരിക്കുകയാണ്. ചെബി ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരെ മേളിലേക്ക് പോയ എല്ലാവരും മേളിൽ വന്ന് നിൽക്കുകയാണ്. മേളിൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അവർ ഒരുക്കിയിരിക്കുന്ന ബാർബിക്യൂ ആണ്. ബാർബിക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒരുപാട് ഫേമസ് ആണ് ഇത്. ഇവരുടെ ഒരുപാട് ഫേമസ് ബാർബിക്യൂ ആണ്. അതൊന്ന് കഴിച്ചു നോക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് വിളിച്ചിരിക്കുന്നതാണ്. എന്തായാലും ട്രൈ ചെയ്യാം. എന്തോ സംഭവമൊക്കെ ഉണ്ട്. ചിക്കൻ കൊണ്ടുള്ള സലാഡ് ഇരിപ്പുണ്ട്. ഇതാണ് സംഭവങ്ങൾ. ഇത്രയും സംഭവങ്ങളുള്ളൂ. അപ്പോൾ ഇന്നത്തെ റൈഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ റൈഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ വണ്ടി എടുത്ത് ഞാൻ പോകാൻ പോണെയാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഇറങ്ങും. കാര്യം എനിക്ക് ഒരുപാട് പരിപാടിയുണ്ട്. ഞാനപ്പോൾ ഇവിടം വരെ എത്തി. ഇവിടെ കണ്ട് എന്താ സംഭവം എന്ന് നോക്കി ഞാൻ നേരെ പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യം ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടായിരിക്കും ഞങ്ങൾ എപ്പോഴും വന്നിട്ടിരിക്കുന്നത്. ഇനി ബൈക്കിൻ്റെയൊക്കെ നമ്മളുടെ ഓരോരോ ബൈക്കൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതുവരെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾ കാണാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി കിടലം വീഡിയോ വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ. ബൈ ബൈ.